നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഓണം പ്രമാണിച്ചുള്ള സൗജന്യ കിറ്റിന്റെ ഓണക്കിറ്റിന്റെ വിതരണം ചൊവ്വാഴ്ച മുതൽ റേഷൻ കടകൾ വഴി ആരംഭിക്കും. ഔദ്യോഗിക ഉദ്ഘാടനം 22-ാം തീയതി തിങ്കളാഴ്ചയും നടക്കും. ഭക്ഷ്യകിറ്റിന്റെ പാക്കിംഗ് പൂർത്തിയായി വരുന്നതായി സപ്ലൈകോ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. തുണിസഞ്ചി ഉൾപ്പെടെ 14 ഇനങ്ങളാണ് കിറ്റിൽ വിതരണം ചെയ്യുന്നത്. വെളിച്ചെണ്ണ പ്രത്യേകമായിട്ടാകും വിതരണം ചെയ്യുക. കിറ്റിൽ വെളിച്ചെണ്ണ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ കിറ്റ് മൊത്തത്തിൽ നാശമാകുന്ന പരാതികൾ വ്യാപകമായിട്ട് ഉയർന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കിറ്റിൽ നിന്നും വെളിച്ചെണ്ണ മാറ്റി പ്രത്യേകം വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷ്യകിറ്റ് വാങ്ങുന്ന എല്ലാവരും തന്നെ കിറ്റിൽ ഉൾപ്പെടാത്ത വെളിച്ചെണ്ണ കൂടി ചോദിച്ചു വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതോടൊപ്പം തന്നെ AY അതായത് മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾക്ക് 1 കിലോ സ്പെഷ്യൽ പഞ്ചസാര കൂടി പ്രത്യേകമായിട്ട് അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾക്ക് എല്ലാ മാസവും പഞ്ചസാര 1 കിലോ വീതം സർക്കാർ അനുവദിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ 2 കിലോയോളം വരുന്ന പഞ്ചസാരയുടെ ആനുകൂല്യം പ്രത്യേകമായിട്ട് ചോദിച്ചു വാങ്ങുന്നതിന് ശ്രദ്ധിക്കണം. ആദ്യം AY റേഷൻ കാർഡുകൾക്കാണ് സൗജന്യ കിറ്റുകൾ നൽകുന്നത്. തുടർന്ന് BPL റേഷൻ കാർഡുകൾ, പിന്നീട് നീല വെള്ള റേഷൻ കാർഡുകൾക്കും വിതരണം ചെയ്യും. നിശ്ചയിച്ച തീയതിക്ക് വാങ്ങാൻ കഴിയാത്തവർക്ക് അവസാന 4 ദിവസം കിറ്റ് വാങ്ങാനുള്ള അവസരവും ഉണ്ടായിരിക്കും. ഇത്തവണ കിറ്റിൽ ഉൾപ്പെടുത്താനുള്ള ശർക്കര വരട്ടിയും ചിപ്സും നൽകുന്നത് കുടുംബശ്രീയാണ്. ഇതിനായി 12 കോടി രൂപയുടെ ഓർഡറാണ് കുടുംബശ്രീക്ക് ലഭിച്ചത്. നേന്ത്രക്കായ ചിപ്സും ശർക്കര വരട്ടിയും ഉൾപ്പെടെ ആകെ 42,63,341 പാക്കറ്റുകളാണ് കരാർ പ്രകാരം കുടുംബശ്രീ പ്രവർത്തകർ ഇപ്പോൾ തയ്യാറാക്കുന്നത്. സംസ്ഥാന വ്യാപകമായി വിവിധ യൂണിറ്റുകളായി തിരിച്ചാണ് നിർമ്മാണവും പാക്കിങ്ങും ഇപ്പോൾ നടന്നു വരുന്നത്. 445 കോടി രൂപ ചെലവാണ് കിറ്റിനായി ആകെ കണക്ക് കൂട്ടുന്നത്. ഓണത്തിന് മുമ്പ് എല്ലാവരുടെയും കിറ്റ് വിതരണം എത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. കൂടാതെ ഓഗസ്റ്റ് 27 ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും ഓണം ഫെയറുകളും സംഘടിപ്പിക്കും. അതേസമയം സംസ്ഥാനത്തെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും സെപ്റ്റംബർ 1 മുതൽ 8 വരെ നിത്യോപയോഗ സാധനങ്ങൾക്കൊപ്പം പച്ചക്കറിയും ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഓണം വിപണിയിൽ സപ്ലൈകോ ഇടപെടൽ ഇത്തവണ കാര്യമായി ഉണ്ടാവുമെന്നും റേഷൻ വ്യാപാരികൾ കിറ്റ് വിതരണം സേവനമായി കാണണമെന്നും ഭക്ഷ്യമന്ത്രി GR അനിൽ പറഞ്ഞിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ചൊവ്വാഴ്ച മുതലാണ് കിറ്റ് വിതരണം ആരംഭിക്കുന്നത്. മുൻഗണനാ അടിസ്ഥാനത്തിലായതുകൊണ്ട് തന്നെ മഞ്ഞ, പിങ്ക്, അതിനുശേഷം നീല, വെള്ള റേഷൻ കാർഡുകൾ എന്നീ ക്രമത്തിലായിരിക്കും കിറ്റ് വിതരണം നടക്കുക. വാർത്തകൾ ഷെയർ ചെയ്യുക. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. താങ്ക്.